ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സരളാദേവി. സരളാസ് ഹോംമേഡ് ഫുഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ചെയ്തിരിക്കുന്ന വിഭവം ഒരു 4 മണി പലഹാരമാണ്. അതായത് കോളിഫ്ലവർ ഫ്രൈ ചെയ്തു. അത് ചില പ്രത്യേക രുചിക്കൂട്ടുകൾ ചേർത്താണ് ഞാൻ ഫ്രൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക. നന്ദി. കോളിഫ്ലവർ ഫ്രൈ ചെയ്ത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്ന കൂടുതലൊന്നുമില്ല, ഈ ഒരു കോളിഫ്ലവറാണ്. പിന്നെ ബാക്കിയെല്ലാം പൊടികളാണല്ലോ. അപ്പോൾ അത് ഞാൻ കുക്ക് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇനിയിപ്പോൾ ഈ കോളിഫ്ലവർ ഇരിക്കുന്നതുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വെള്ളം തിളപ്പിച്ച് അതിനകത്ത് ഒന്ന് മുക്കിയെടുക്കും. അല്ലെങ്കിൽ ആ പ്രാണിയും പുഴുക്കളൊന്നും പോവില്ലല്ലോ. അപ്പം അങ്ങനെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് വിശ്വാസമായിട്ട് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അതിന് പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, കുരുമുളക് പൊടി, അത്രയും പൊടികളാണ് ചേർക്കുന്നത്. അത് ചേർക്കുമ്പോൾ കാണിച്ചു തരാം. പിന്നെ നമ്മൾ എടുക്കുന്ന കടലപ്പൊടിയാണ്. അപ്പം അതെല്ലാം കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഞാൻ വെള്ളം വെച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിരിക്കുക. ഇപ്പം ആ വെള്ളത്തിലോട്ട് വെള്ളം തിളച്ച് വരുന്നുണ്ട്. വെള്ളം തിളച്ച് വരുന്നുണ്ട്. ആ വെള്ളത്തിലോട്ട് ഞാൻ ഈ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. അത് അതിനകത്തുനിന്ന് മുങ്ങി കുറച്ച് നേരം കിടക്കട്ടെ. കുറച്ച് നേരം കിടന്ന് കഴിയുമ്പോൾ പുഴും പ്രാണിയെല്ലാം നശിച്ചു പോയിക്കോളും. അത് എടുത്തിട്ട് പിന്നെ വലിയ കഷ്ണങ്ങൾ, അതായത് ഇച്ചിരി വലിയ പീസാക്കിയിട്ട് മുറിച്ച് മാറ്റാൻ പോവാം. അത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം. ഇപ്പം ഞാൻ ആ കോളിഫ്ലവർ തിളച്ച വെള്ളത്തിലിട്ട്, അതായത് വെള്ളം വെച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ ഈ കോളിഫ്ലവർ അതിനകത്ത് മുക്കിയെടുക്കുക. ഇട്ട് തിളപ്പിക്കരുത്. മുക്കിയെടുത്തതിന് ശേഷം ആ വെള്ളം കളഞ്ഞ് ചെറിയ പീസാക്കി എടുത്തിരിക്കുക. ഇത് വേണ്ട കട്ടി കുറഞ്ഞിട്ട് കീറി ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. പിന്നെ ഇതാണ് നമ്മൾ ആ കൂട്ടൊക്കെ റെഡിയാക്കിയിട്ട് അതിനകത്തോട്ട് മുക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് പൊടികൾ ചേർക്കുക. പൊടികളെന്ന് പറയുമ്പോൾ നമ്മൾ ഏകദേശം കാശ്മീരി മുളകാണ്. ഇത് ഒരു 2 സ്പൂൺ ഞാനങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നിറച്ച് 2 സ്പൂണാണ് കാശ്മീരി മുളക്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി നമുക്കൊരു 1/2 സ്പൂൺ എടുക്കാം. കുരുമുളക് പൊടി ഒരു 1/2 സ്പൂൺ. അത് കഴിഞ്ഞ് ഗരം മസാല അതും ഒരു അര സ്പൂൺ എടുക്കാം. ഗരം മസാല 1/2 സ്പൂൺ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/2 സ്പൂൺ എടുക്കാം. അപ്പോൾ ഇത്രയും പൊടികളിട്ടിട്ട് അതിൽ ഉപ്പും ചേർത്ത് ഇതൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ഒരു സ്പൂൺ ഉപ്പിടാം. നമുക്ക് 1 സ്പൂൺ ഉപ്പിടുകയാണ്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. ഇത് നമുക്ക് വെള്ളം ചേർത്തിട്ട് ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് ഇങ്ങനെ കലക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ ഗരം മസാല, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഉപ്പ് പോരെന്ന് നോക്കണം. നമുക്കിനി കടലപ്പൊടിയുടെ റെഡിയാക്കാനുണ്ട്. കടലമാവ് കൊണ്ട് ഇതുപോലൊരു കൂട്ടുണ്ടാക്കണം. അപ്പോൾ അതിനും സ്വല്പം ഉപ്പ് ചേർക്കണം. അപ്പോൾ 2 ഉപ്പും കൂടെ ആകുമ്പോൾ കറക്റ്റ് ആകുമായിരിക്കും. അപ്പോൾ ഇത് റെഡിയാക്കി വെച്ചു. പിന്നെ അടുത്ത് കടലമാവ് റെഡിയാക്കാം. കടലമാവ് 1/2 കിലോയുടെ പാക്കിൽ നിന്ന് പകുതി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം ഒരു പകുതി ഇട്ട് നമുക്കൊന്ന് ഈ കൂട്ടൊന്ന് കൂട്ടി നോക്കാം. തികഞ്ഞില്ലെങ്കിൽ പിന്നെ എടുത്താൽ മതി. ഏകദേശം ഒരു പകുതി എടുത്തു. ഓക്കെ, പകുതി എടുത്തു. എന്നിട്ട് നമുക്കിതിന് സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ ഉപ്പ് ചേർക്കുക.
ഇനി ഇതൊന്ന് നമുക്ക് ഇതൊരു കൂട്ട് റെഡിയാക്കാം. അപ്പോൾ ഞാൻ ആ 250 ഗ്രാം കടലമാവ് എടുത്ത് അതുകൊണ്ട് ഈ പരുവത്തിനാണ് കലക്കി വെച്ചിരിക്കുന്നത്. എന്താ ഇങ്ങനെ വലിയ കട്ടിയല്ല എന്നാൽ അധികം ലൂസും ഇല്ലാത്ത രീതിയിൽ റെഡിയാക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുളക് പൊടിയും അതെല്ലാം കൂടി ഇതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയും സംഭവം ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഇളക്കി ഇതിനകത്ത് ചേർക്കാം. നല്ലൊരു കൂട്ട് റെഡിയായില്ലേ. കടലമാവും 250 ഗ്രാം കടലമാവും അത്രയും ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 സ്പൂൺ ഗരം മസാല, കുരുമുളക് പൊടി 1/2 സ്പൂൺ, അത്രയും റെഡിയായപ്പോൾ ഇതെല്ലാം കൂടെ ഉപ്പ് ആവശ്യത്തിന് ഇതെല്ലാം കൂടെ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നന്നാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ അങ്ങനെ ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം വയ്ക്കാൻ പാടില്ല, അന്നേരം തന്നെ വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് ഓയിൽ അടുപ്പത്ത് വെച്ചിട്ട് വറുത്തെടുക്കാം. ഇളക്കിയെല്ലാം യോജിപ്പിച്ചു. അപ്പോൾ ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമുക്കിത് വറുത്തെടുക്കാം. പാൻ അടുപ്പ് വെച്ചു. ഞാൻ എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിക്കരുത്. നമ്മൾ ഇത് കൊണ്ടിട്ട് കൊടുക്കട്ടെ. ഓരോന്ന് ഈ കൂട്ടിൽ മുട്ട ചേർക്കുന്നവരും ഉണ്ട്. ഇപ്പോൾ വെജായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാൽ നോൺ വെജ് കഴിക്കുന്നവർക്ക് ഒരു മുട്ട ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഈ കടലമാവ് എടുക്കുമ്പോൾ അതിനകത്തോട്ട് ഒരു മുട്ട അടിച്ച് ചേർക്കാം. അപ്പോൾ ഞാൻ മുട്ട ചേർത്തിട്ടില്ല. ഇത് ഒന്ന് വറുത്തെടുക്കട്ടെ. അപ്പോൾ അത് എണ്ണയിൽ കിടന്ന് മൂത്തുകൊണ്ടിരിക്കുക. ഒത്തിരി താമസമായിരുന്നു മൂക്കാനായിട്ട്. നമ്മൾ വിചാരിക്കുന്ന സമയത്തൊന്നും മൂക്കത്തില്ല. കോളിഫ്ലവർ അല്ലേ, അകത്ത് ഇതിന് ജലാംശം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് മൂക്കാൻ താമസമായിരിക്കും. അത് നമ്മൾ മൂക്കത്തെ എടുത്തിട്ട് കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴേ എന്തെങ്കിലും ഒരു എന്താ പറയുന്നത് സ്നാക്സ് കൊടുത്തില്ലെങ്കിൽ അവർക്ക് ഭയങ്കര വിഷമമാണ്. വിഷമല്ലേ വരുന്നത്. അപ്പം ആ സമയത്തൊക്കെ ഇത് എടുത്ത് കൊടുത്താൽ ചില കുട്ടികൾ കഴിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എടുത്ത് കൊടുക്കുക. മുട്ട ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് മുട്ട ചേർക്കാം. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കയറി വരും. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ടത് റെഡിയായി, മൂത്ത് റെഡിയായി. അപ്പോൾ നമുക്കത് കോരിയിട്ടടുത്തത് ഇട്ട് കൊടുക്കാം.
അവിടെ കിടന്ന് മൂക്കട്ടെ. ഏകദേശം മൂത്ത് വരുന്നു അല്ലേ? ചൂടോടെ കഴിച്ചോണം. കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ എന്താ പറയുക, മുരുമുരാന്നിരിക്കുന്നത് തന്നെ ചൂടോടെ കഴിക്കാൻ ഇഷ്ടമാണ്. ഇത് ഞാൻ എടുത്തോട്ടെ. കൂടെ അങ്ങോട്ട് ഞാൻ ഇതിനോടൊക്കെ വെറുതെ കിടന്ന് മൂക്കട്ടെ. അപ്പോൾ ഇതും നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഞാൻ ഇതിന്ന് കോരിയെടുക്കട്ടെ. നല്ലപോലെ മൂത്ത് ഇത് കോരിയെടുക്കട്ടെ. നമുക്ക് ആ വറുത്തെടുത്ത എണ്ണയിലോട്ട് ഇത്തിരി കരിവേപ്പില മുളകും കൂടെ വറുത്ത് അതിൻ്റെ മുകളിലോട്ട് അതിൻ്റെ